നമസ്കാരം. കാനഡയിലെ കാട്ടുതീയിൽ പിണറായി ശ്വാസം മുട്ടുമോ? കാരണം കാനഡയിൽ തീ പടർന്നു പിടിച്ചപ്പോൾ അമേരിക്കയാകെ പുക മൂടിയിരിക്കുകയാണ്. ഇതുമൂലം ന്യൂയോർക്കിലും മറ്റും പൊതുപരിപാടികൾ ഒഴിവാക്കുകയാണ്. ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ നടക്കേണ്ട ലോക കേരളസഭയുടെ മേഖലാ സമ്മേളനം പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. ഇത് മുടങ്ങുമോ എന്നതാണ് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിഷയം. പിണറായിയുടെയും കൂട്ടരുടെയും അമേരിക്കൻ യാത്ര വെറുതെ ആകുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ആദ്യം കാനഡയിലെ കാട്ടുതീയെക്കുറിച്ചൊന്ന് നോക്കാം നമുക്ക്. കാനഡയും അമേരിക്കയും ശ്വാസം മുട്ടുകയാണിപ്പോൾ. കാനഡയിലെ ആൽബർട്ടയിൽ നിന്ന് പടർന്നു പിടിച്ച കാട്ടുതീ ഏക്കറുകളോളം സ്ഥലത്തെ കാർന്നു തിന്നുമ്പോൾ പുകപടലം കൊണ്ട് നിറയുകയാണ് കാനഡയും അമേരിക്കയുടെ കിഴക്കൻ മേഖലയും. കഴിഞ്ഞ ഒരു മാസമായി പടരുന്ന കാട്ടുതീ ഇപ്പോൾ ന്യൂയോർക്കിനെയും വീർപ്പുമുട്ടിക്കുകയാണ്. വീഡിയോകളും ചിത്രങ്ങളും അതീവ ഭീകരമായവയാണ്. ഇതിനിടെ ചർച്ചയാകുന്ന മറ്റൊരു കാര്യം കേരളത്തിൽ നിന്നും അമേരിക്കയിലേക്ക് പോയ മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ളതാണ്. ന്യൂയോർക്കിലെ ടൈംസ് സ്ക്വയറിൽ ലോക കേരളസഭയുടെ അമേരിക്കൻ മേഖല ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രിയും കൂട്ടരും ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. പുകപടലം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ കഫേകളും റെസ്റ്റോറൻറ്റുകളും സ്കൂളുകളും അടച്ചു പൂട്ടുകയാണ്. പുക പടരുന്ന സാഹചര്യത്തിൽ മറ്റ് പരിപാടികളും ന്യൂയോർക്കിൽ ഒഴിവാക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം നടക്കുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ട കാര്യം. ജീവനക്കാരുടെയും ഉപയോക്താക്കളുടെയും ജനങ്ങളുടെയും ആരോഗ്യം കണക്കിലെടുത്താണ് ന്യൂയോർക്കിലെ കഫേകളും സ്കൂളുകളും മറ്റും അടച്ചിരിക്കുന്നത്. വേനലവധി ആഘോഷിക്കാനായി ഇവിടേക്ക് എത്തിയവരും ആശങ്കയിലാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ കാനഡയിലുണ്ടായ ഏറ്റവും വലിയ തീപിടുത്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. N95 മാസ്ക് ധരിച്ച ആൾക്കാർ മാത്രമേ പുറത്തിറങ്ങാവൂ എന്ന നിർദ്ദേശം ഇതിനോടകം തന്നെ ഭരണകൂടം നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. കാട്ടുതീ തുടർന്നുണ്ടായ പുകയിൽ നിന്നും രക്ഷ നേടുവാനായി 10 ലക്ഷത്തിലധികം മാസ്കുകളാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. 10 കോടിയിലധികം ജനങ്ങൾ കാട്ടുതീയെ തുടർന്നും പുകപടലത്തെ തുടർന്നും ദുരിതമനുഭവിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന കണക്ക്. 450ഓളം തീപിടുത്തങ്ങളാണ് കാനഡയിലെ പലയിടങ്ങളിലായി ഉണ്ടായത്. ഇതിൽ 100ലേറെ എണ്ണം നിയന്ത്രണ വിധേയമായി എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. എന്നാൽ തീ പൂർണ്ണമായും ഇപ്പോഴും നിയന്ത്രണ വിധേയം ആക്കുവാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ക്യൂബക് സിറ്റിയിൽ മാത്രം 20,000 ഹെക്ടർ വനം ആണ് കത്തിനശിച്ചത്. പടിഞ്ഞാറൻ പ്രവിശ്യയിലെ നോവാസ്കോട്ടിയ മുതൽ കിഴക്ക് ക്യൂബക് വരെയാണ് തീ പടർന്നു പിടിക്കുന്നത്. ക്യൂബക് 160 സ്ഥലങ്ങളിൽ പടർന്നു പിടിച്ച കാട്ടുതീയിൽ ഇപ്പോൾ വെന്തുരുകുകയാണ്. ന്യൂയോർക്കിലും പ്രതിസന്ധി പടർന്നു പിടിച്ചിരിക്കുകയാണ്. തീയെ തുടർന്ന് അമേരിക്കയുടെ കിഴക്കൻ തീരമാകെ പുക വിഴുങ്ങിയിരിക്കുന്നു. ന്യൂയോർക്ക്, പെൻസിൽവാനിയ, ന്യൂജേഴ്സി എന്നിവിടങ്ങളിൽ പടരുന്ന പുകയാണ് ലോക ജനതയെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്. കനത്ത പുക കാഴ്ച മറയ്ക്കുന്നതോടൊപ്പം തന്നെ ശ്വാസതടസ്സവും ഉണ്ടാക്കുകയാണ് ജനങ്ങൾക്ക്. നിരവധി ആൾക്കാരെയാണ് തീ പടരുന്ന സാഹചര്യത്തിൽ മാറ്റിപ്പാർപ്പിക്കുന്നത്. 100 കണക്കിന് അഗ്നിശമന അംഗങ്ങൾ ആണ് കാനഡയിൽ തീ അണയ്ക്കുന്നതിനായി പോരാടുന്നത്. പുകപടലം നിറയുന്ന സാഹചര്യത്തിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ വായുമലിനീകരണം നേരിടുന്ന സ്ഥലമായി കാനഡ മാറിയിരിക്കുകയാണ്. കാട്ടുതീയുടെ പുക അമേരിക്കയിലേക്ക് പടർന്ന് ഗുരുതരമായ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ന്യൂയോർക്കിൽ വലിയ സങ്കീർണതകളാണ് നിലനിൽക്കുന്നത്. ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഉൾപ്പെടെ പല മേഖലകളിലും കനത്ത പുകയാണ്. ന്യൂയോർക്ക് നഗരത്തിലെ വായു ശ്വാസയോഗ്യമല്ല എന്നും അനാരോഗ്യകരമാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. വായു ഗുണനിലവാരം മോശമായതിനാൽ അമേരിക്കയിൽ നിരവധി പേർക്ക് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ന്യൂയോർക്കുകാർ മുൻകരുതലുകൾ എടുക്കണം എന്ന മുന്നറിയിപ്പുമായി മേയർ എറിക് ആഡംസും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് 484-ൽ എത്തിയതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് പരമാവധി 500 വരെയാണ് ആകാവുന്നത്. ഗവൺമെൻറ്റിൻ്റെ വായു ഗുണനിലവാര സൂചിക അനുസരിച്ച് 300-ന് മുകളിലെത്തിയാൽ തന്നെ അത് അപകടകരമായി കണക്കാക്കുന്നുണ്ട്. ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വായുമലിനീകരണം എല്ലാ അതിരും ലംഘിച്ച് പടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്നത്. ഇത് ആദ്യമായല്ല കാട്ടുതീ കാനഡയിൽ പടരുന്നത്. വേനൽക്കാലമായാൽ കാനഡയിലും മറ്റു ഇടങ്ങളിലുമൊക്കെ തന്നെ കാട്ടുതീ പടരുന്നത് നിത്യകാഴ്ചയാണ്. എന്നാൽ അതിൻ്റെ തോത് വർദ്ധിക്കുമ്പോൾ ഭരണകൂടത്തിൻ്റെ ആശങ്കയും കൂടുന്നുണ്ട്. 2016-ലെ കാട്ടുതീ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അന്ന് ഏകദേശം 88,000-ൽ ഏറെ പേരെ പ്രദേശത്തു നിന്നും മാറ്റിപ്പാർപ്പിക്കുകയും 2410 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം അഗ്നി കവർന്നെടുക്കുകയും ചെയ്തു. ആമസോൺ കാടുകളിൽ സ്ഥിരമായി വരുന്ന കാട്ടുതീ മനുഷ്യൻ ആശങ്കയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ലോകത്തിൻ്റെ ശ്വാസകോശമായ ആമസോൺ മഴക്കാടുകൾ 2020-ൽ കത്തിയമരുന്നത് നാം കണ്ടു. ആശങ്കയും അതിലേറെ ഭയവും നിറഞ്ഞ ഒരു സാഹചര്യമാണ് അന്ന് നിലനിന്നത്. ലോകത്തെ നടുക്കിയ പല കാട്ടുതീയുടെ കൂട്ടത്തിലേക്ക് കാനഡയിൽ ഇപ്പോൾ ഉണ്ടായ തീയും വന്ന് പെടുകയാണ് ചെയ്തിരിക്കുന്നത്. മനുഷ്യർ എത്രയൊക്കെ മാറി എന്ന അവകാശവാദം ഉന്നയിച്ചാലും
എത്രയൊക്കെ വളർന്നു എന്ന് പറഞ്ഞാലും പ്രകൃതിക്ക് മുന്നിൽ ഇത്തരം സന്ദർഭങ്ങളിൽ അവൻ പകച്ചു നിൽക്കുന്നുണ്ട്. എല്ലാവിധ സംവിധാനങ്ങളും പൂർണ്ണമായും പ്രയോജനപ്പെടുത്തിയാലും നിയന്ത്രണത്തിൽ ആക്കുവാൻ കഴിയാത്ത പ്രകൃതിയുടെ വികൃതിയിൽ ഉൾപ്പെടുന്ന കാട്ടുതീ കാനഡയെ വിഴുങ്ങുമ്പോൾ വരും നാളുകളിൽ സാമ്പത്തികമായും അല്ലാതെയും കാനഡ എങ്ങനെയെല്ലാം തകരുമെന്ന് ഉറ്റുനോക്കുന്ന ചിലരും നമുക്ക് ചുറ്റും ഉണ്ട്. തീയും പുകയും മാറി ജനങ്ങൾക്ക് ജീവവായു ശ്വസിക്കുവാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് കാനഡ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്.